സൂര്യൻ കടലിൽ നിന്ന് കുളിച്ചു മാറ്റി പൊന്തിന നേരത്താണ് പെണ്ണുങ്ങളോട് കട്ടൻ ചായയും വാങ്ങിക്കുടിച്ച് കുടുംബം പോറ്റാനും വേണ്ടി ഓരോ വീട്ടിലുള്ള ആണുങ്ങളും ബൈക്കും കൊണ്ട് റോട്ടുമക്കറങ്ങല്. നിങ്ങൾ വരുമ്പോ വല്യുള്ളിയും തക്കാളിയും കൊണ്ടുവരാൻ മറക്കല്ലിട്ട മനസ്സാന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ ഹെൽമെറ്റ് എടുക്കാൻ മറക്കല്ലി എന്ന് ഓള് പറഞ്ഞില്ല. ഓൺ എടുത്തതുമില്ല. പിന്നെ സൂചി കുത്താൻ സ്ഥലമില്ലാത്തത്ര തിരക്കുള്ള റോട്ടുമക്ക് 9:30 തുടങ്ങുന്ന കോളേജിക്ക് 9:25 വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ആക്കണേ. ഹെൽമെറ്റ് എടുത്തോ മോനെ എന്ന് പറഞ്ഞാ നിങ്ങളൊന്ന് മിണ്ടാതെന്നാണ്. അത് വെച്ചാ മുടിന്റെ ജെല്ല് പോകുന്നു പറയണ ഫ്രീക്കൻ. മൊബൈലിന്റെ ചില്ല് പൊട്ടാതക്കാൻ അതിന്റെ മുകളിൽ 800 കവർ ഇട്ടാലും ഇതേ പൈസന്റെ ഹെൽമെറ്റ് ഓൻ വാങ്ങൂല. വാങ്ങിയാലും വെക്കൂല. എന്നിട്ട് പോലീസാരാണ്ട് കയ്യാണിച്ചാ പരീക്ഷയാണ് നേരം വൈകീണെന്നൊക്കെ പറയുമ്പോഴും ഓന്റെ വണ്ടി മല റൊട്ടി അട്ടിക്കച്ച പോലെ 3 ഉണ്ടാവും. പിന്നെ ആക്സിലേറ്ററിന് പിരാന്തായ മാതിരി ഒരു വിടല 100-110. അത് റൈഡ് മോഡ് ഓണെന്ന് എഴുതി സ്റ്റാറ്റസ് ഇടാൻ ഓന്റെ മൂട്ടിലുണ്ടാവും വൈക്കോലുണ്ട പോലത്തെ മുടിയും കാന്തത്തുമല്ലി ഇരുമ്പൊട്ടി പിടിച്ച പോലത്തെ താടിയും വെച്ച വേറൊരുത്ത്. അപ്പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ലൈറ്റ് ഇട്ട് കൊടുത്ത് പോലീസ് ഉണ്ടെന്ന് സിഗ്നൽ കൊടുത്ത് പോകുമ്പോഴാകും പെൻഷൻ വാങ്ങാൻ റാഡോ വാച്ചും കെട്ടിപ്പോണ വയസ്സങ്കാക്ക ടെൻഷൻ അടിച്ച് മോൻ ഗൾഫിക്ക് പോയപ്പോ നിർത്തിയിട്ട് പോയ ആക്റ്റീവും കൊണ്ട് റോട്ടുമൊക്കെ ഇറങ്ങുന്നത്. കർമ്മസമരത്തിന് ചട്ടി കൊളുത്തിയ പോലെ മൂപ്പര ഹെൽമെറ്റ് കണ്ണടമലോ കാലിന്റെ ഇടയിലോ ചളിയാക്കാതെ വെച്ചിട്ടുണ്ടാവും. ഫ്രീക്കന്മാര് സിഗ്നൽ കൊടുത്തതൊന്നും മൂപ്പര കണ്ണുകൂടെ തെളിഞ്ഞു കാണണ്ടേ. മോരുംകുടം വീണത് ചോറ്റിക്ക് എന്ന് പറഞ്ഞ പോലെ പോലീസാരെ മുന്നേ കാണി ചെന്ന് ചാടും. റേഷൻ കാർഡും ആധാർ കാർഡും മാത്രം കണ്ട മൂപ്പരോട് ലൈസൻസ് ഉണ്ടോന്ന് ചോദിച്ചാ പറയും ഇതിന്റെ വണ്ടിയല്ല മോന്റെതാണ്. ഇൻഷൂർ കണ്ട കാലം പറഞ്ഞ ഈ വണ്ടി ആരെങ്കിലും കുത്തിയാൽ നിങ്ങളും മോനൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരൂലെ കാക്കിയെന്ന് ചോദിച്ചാ അപ്പ വിളിച്ചു വാർഡ് മെമ്പറെ. മെമ്പർ വന്ന് വയസ്സായ ആളല്ലേ എന്ന് പറഞ്ഞ് മൂപ്പരും കൂട്ടി അങ്ങോട്ട് പോകും. മൂപ്പര് വണ്ടിയും കൊണ്ട് വീട്ടിക്കങ്ങട്ട് എത്തരും. ഇപ്പാ എനിക്ക് കോളേജിക്ക് പോവാണ്ടെന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ആക്കണ ഓള് മുഖം കറക്കാതെക്കാൻ സൺക്രീം ഇട്ടുണ്ടാവും. മൊബൈലിന്റെ നെറ്റ് തീർന്നതിന്റെ 4 മുന്നേ റീചാർജ് ചെയ്യണ ഓളും ഹെൽമെറ്റ് വെക്കൂല. ഇതിന്റെ ഇൻഷൂർ തീർന്നിട്ട് 4 കാര്യം ഓൾ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂല. സിഗ്നൽക്ക് അങ്ങോട്ട് എത്തുമ്പോണ്ടാവും മഞ്ഞ ലൈറ്റ് ഇങ്ങനെ മിന്നി കത്തുന്നു. അതിന്റെ അർത്ഥം മഞ്ഞ അടിച്ച് പോയിക്കോളി എന്നല്ല, വണ്ടി നിർത്തിക്കോളി, ചോപ്പ് ഇപ്പൊ കത്തുന്ന. ഈ നേരത്ത് മഴ വന്നാ കൊപ്പര വാരാൻ പോണ പോലെ തിരക്ക് കൂട്ടി സ്പീഡ് അങ്ങോട്ട് കൂട്ടിയിട്ട് വണ്ടി മുന്നേക്ക് അങ്ങോട്ട് എടുക്കും. ആ നേരത്താവും അപ്പുറത്തെ സിഗ്നലില് പച്ച ലൈറ്റ് കത്തല്. അവിടുന്ന് കയറുന്ന വണ്ടിയും ഇവിടുന്ന് കയറുന്ന വണ്ടിയും തമ്മ തമ്മിൽ അങ്ങോട്ട് ഉമ്മക്കും. നീല ലൈറ്റ് കത്തണ ആംബുലൻസിൽ ഇൻഷൂർ കാർഡ് എടുക്കണ ഏതെങ്കിലും വലിയ ആശുപത്രിയിൽ എത്തിച്ചുമ്പോ ഒന്നുകിൽ ഡോക്ടർ പറയും ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ തലക്കൊന്നും പറ്റൂല ഇനിയും. ഹെൽമെറ്റ് വെച്ച ആളാണെങ്കിൽ പറയും ഇത് വെച്ചോണ്ട് രക്ഷപ്പെട്ടു. പിന്നെ കേസും കോടതിയൊക്കെ ആയി 1,800 ഇൻഷുറൻസിനും വേണ്ടി ലക്ഷങ്ങൾ നഷ്ടപരിഹാരമായിട്ട് തറവാട് വരെ വെക്കേണ്ടി വരും. 800 ഹെൽമെറ്റിനും വേണ്ടി വിലപ്പെട്ട ജീവനും ഇല്ലാതാക്കേണ്ടി വരും. ഈ ബൈക്ക് ഇനി നമുക്ക് വേണ്ടാന്നും പറഞ്ഞ് കച്ചവടാക്കുമ്പോഴും RC ഇബല പേരുന്ന് മാറ്റാത്തോണ്ട് വണ്ടി വാങ്ങണോ എന്ത് വടക്കത്തരം കാണിച്ചാലും പണി ഓട്ടോറിക്ഷ വിളിച്ച് നമ്മളെ വീട്ടിലെത്തും. ഇതൊക്കെ കഴിഞ്ഞ് ഗൾഫിലുള്ള മോൻ വന്ന് പുതിയൊരു കാറാൻ കെട്ടെടുക്കും. കട്ട മസിലുള്ള ഓൻ കട്ട നമ്പറും വെക്കും. അതും പോലീസാരെ ക്യാമറയിൽ കുടുങ്ങിയ ഭയങ്കര ഫൈൻ കിട്ടണ പരിപാടിയാന്ന് ഇബൻ അറിയില്ല. അരയില് മുറുക്കാൻ ബെൽറ്റ് ഇട്ട് കുപ്പായം ഉള്ളിക്കാക്കി പാന്റ് പുറത്തുക്കാക്കി ഓൻ സീറ്റിക്കം കെട്ടിയിരിക്കുമ്പോ സ്പീഡ് മീറ്ററിന്റെ അവിടുന്ന് ചോന നിറത്തിൽ ഇന്നഡോ ഇന്നഡോ എന്ന് പറഞ്ഞ് കീ കീ ഒച്ചണ്ടാക്കി സീറ്റ് ബെൽറ്റ് ഇട്ടാളെ സിഗ്നൽ ഓർമ്മിപ്പിച്ചുമ്പോഴും ഓൻ ചെവിയിൽ തിരികണ വയറില്ലാത്ത ഇയർഫോണില് ഗൾഫിന്ന് വിളിച്ചിന ചെങ്ങായിനോട് പുതിയ കാർ എടുത്തതും അയ്മൽ പുറത്തു തള്ളി നിന്ന് മറ്റുള്ള വണ്ടിക്കാരെ ഇടങ്ങറാക്കുന്ന ടയറിട്ടതും കണ്ണുക്ക് കുത്തുന്ന ലൈറ്റും കാത് പൊട്ടണ ഓണവും വെച്ചത് പറയുമ്പോഴാവും മറ്റോന്റെ ചോദ്യം എല്ലടോ അതൊക്കെ തെറ്റല്ലേ ഫൈൻ കിട്ടൂലേ. അപ്പൊ ഓനോട് പറയാ ഗൾഫത്തെ നിയമം പോലീസൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒരു പ്രശ്നമാണ്, ഇവിടെ ആവുമ്പോ ഇതൊക്കെ 100 കൊടുത്താൽ തീർക്കാവുന്ന കേസേ ഉള്ളൂ. എന്നാലേ ആ കാലൊക്കെ കഴിഞ്ഞണ്, അതൊക്കെ പണ്ടേനി. ഹെൽമെറ്റ് ഇടാതെയും കണ്ണാടി ഇല്ലാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും കാക്കിടാതെയും നമ്പർ പ്ലേറ്റ് മോഡലാക്കിയും മൊബൈലിൽ ഫോൺ വിളിച്ചും വണ്ടി ഒച്ചണ്ടാക്കണ കൊലത്തിലാക്കിയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് നിയമം തെറ്റിച്ച് റോട്ടുമ്മക്കൂടെ ചീറിപ്പായുമ്പോ ഓർക്കുക കാൽനടക്കാർ പോവുണ്ട്, സീബ്രാ ലൈൻ ഉണ്ട്, സ്കൂളുണ്ട്, ആശുപത്രി ഉണ്ട്, ഇവിടൊക്കെ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളും ഉണ്ട്. അല്ലാതെ നിങ്ങൾക്ക് വണ്ടിയും കൊണ്ടിറങ്ങി ഡിസ്കോ ഡാൻസ് കളിച്ചാനുള്ള സ്ഥലമല്ല റോഡ്. നിങ്ങൾ എന്തൊക്കെ കളി കളിച്ചാലും പോലീസാര് കൈ കാണിച്ചുമ്പോ വെട്ടിച്ചു പോയാലും നിങ്ങളെ മൂട്ടില് പോലീസ് വരൂല. അതെന്താന്നോ നിങ്ങളെ ഡ്രസ്സ് മുതൽ വണ്ടിന്റെ നമ്പർ വരെ ഓലെ ക്യാമറയെ പതിഞ്ഞിണ്ടാവും. കോടതിയിൽ നിന്ന് സമൻസാണ്ട് വരുമ്പോഴാവും നിങ്ങളെന്നെ അറിയാം. അത് അടിച്ചില്ലെങ്കിൽ വണ്ടി റോട്ടുമക്കാണ്ട് ഇറങ്ങൂല, പിന്നെ നിങ്ങളെ പിന്നെ ജയിലൊന്നും ഇറക്കൂല. കേരള പോലീസിനെ ശത്രുക്കളെ പോലെ കാണുന്നവരോട് ഞമ്മക്ക് പറയാനുള്ളത് ഞങ്ങള് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തിനെയും സംരക്ഷിക്കാനാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്. ഒരു ജീവൻ പോലും അശ്രദ്ധ മൂലം പൊലിയരുത് എന്നാഗ്രഹിച്ച് ഈ വീഡിയോ എല്ലാ വാഹന ഉപഭോക്താക്കളിലേക്കും എത്തിക്കുകയാണ്. മാക്സിമം ഷെയർ ചെയ്തു.